Twisted flavors. ഹായ് എവ്രി വൺ, ട്വിസ്റ്റഡ് ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ പാസ്ത. ഇപ്പോൾ പാസ്ത സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 3 പഴുത്ത ടൊമാറ്റോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ സ്പൈസസ് ആയ പാഴ്സ്ലി, ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്, കുറച്ച് ചീസ്, ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി വേണ്ടത് പെപ്പർ, പിന്നെ ചോപ്പ് ചെയ്ത ഗാർലിക്, ചോപ്പ് ചെയ്ത ഒരു സവാള, മീഡിയം സൈസ് സവാള, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പാസ്ത. ഞാൻ യൂസ് ചെയ്യുന്നത് ഫുസിലിയാണ്. രണ്ട് കപ്പ് പാസ്തയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പാസ്ത സോസ് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഈ ടൊമാറ്റോസിന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ സ്കിന്നൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സ്കിൻ എളുപ്പത്തിൽ പീൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളത്തിലേക്ക് ഈ ടൊമാറ്റോസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ്സ് ബോയിൽ ചെയ്യിക്കാം. എടുത്ത് മാറ്റി ഒരു ട്രേയിലേക്ക് ഇടാം. എന്നിട്ട് ഇതിൻ്റെ സ്കിന്ന് പതുക്കെ പീൽ ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ 3 ടൊമാറ്റോസും കൂടെ ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി അടുത്തതായിട്ട് പാസ്ത കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഈ പാസ്ത ഇനി നന്നായിട്ട് തിളച്ച് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കായിട്ടുണ്ട്, ഏകദേശം 15 മിനിറ്റ്സ് ആയത്. നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് ചേർക്കാം. ഇനി ചോപ്പ് ചെയ്ത സവാള ചേർക്കാം. ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ചിക്കൻ പീസസ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരേ ചേർക്കാം. ഈ ഒരു സ്റ്റേജിൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പെപ്പർ പൗഡർ ചേർക്കാം. അതിനുശേഷം നേരത്തെ പറഞ്ഞ സ്പൈസസ് ആയ ഒറിഗാനോ, പാഴ്സ്ലി ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഒന്ന് കുക്കാവുന്നത് വരെ അടച്ചു വയ്ക്കാം. ചിക്കൻ പീസസ് ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മുടെ പാസ്ത ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു സുഖം. ഈ പാസ്ത നല്ല സ്പൈസിയാണ്. നമ്മൾ പെപ്പറും ചേർത്തിട്ടുണ്ട്, ചില്ലി ഫ്ലേക്സും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്പൈസിയാണ്, കൂടാതെ ടാങ്കിയാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം. താങ്ക് യു.